കൂട്ടുകാരെ നമസ്കാരം. റിക്വസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു ഇതിൻ്റെ ഗിയറൊക്കെ ഒന്ന് ഇട്ട് കാണിക്കുന്നത് ശരിയായ രീതിയിലെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് 8.5 ഗിയറുണ്ട് സുഹൃത്തുക്കളെ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. റിവേഴ്സോടെ ചേർത്ത് 9 ഗിയർ, അല്ലാതെ മുന്നോട്ട് ഓടിക്കുക 8 ഗിയർ. പിന്നെ ഇവിടെ വേണ്ട ഒരു പല്ല് മാതിരി ഇരിക്കുന്ന 4 ഗിയർ, അങ്ങനെ 8.5 ഗിയർ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് മെർസിഡീസിൻ്റെ ജഫാലിയാണ്, മാനുവൽ ഗിയറുള്ള. ഓക്കെ, ഇപ്പോൾ ന്യൂട്രലാണ്. എല്ലാ വാഹനത്തിൻ്റെ ന്യൂട്രലിൽ പ്ലേ ഉണ്ടാവും, ഇത് പ്ലേ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഗിയർ ദേയുടെ താഴോട്ടാണ്. ഫസ്റ്റ് ഗിയറിൻ്റെ ആവശ്യം വരുന്നില്ല. എവിടെയെങ്കിലും നല്ല ലോഡാണ്, കയറ്റത്തൊക്കെ നിന്ന് പോയി നിർത്തിയെടുക്കണം എങ്കിൽ മാത്രം നമ്മളിത് കൊടുക്കുന്നുള്ളൂ. അല്ല വണ്ടി പൊതഞ്ഞു അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പൊതുവേ ഇത് സെക്കൻഡ് ഗിയർ ഇട്ടാണ് എടുക്കുന്നത്. സെക്കൻഡ് ഇങ്ങോട്ട്. ഓക്കെ, ന്യൂട്രലിൽ നിന്ന് ഈ മാക്സിമം ഇവിടെ വരെ അടിക്കണം. സെക്കൻഡ് ഗിയർ തന്നെ നമ്മൾ വിടുമ്പം തന്നെ അത് തേർഡിലേക്ക് പോയി പൊസിഷനിലേക്ക്. അത് കാറിൻ്റെ ഇങ്ങനെ തന്നെയാണ്. സെക്കൻഡ് നമ്മൾ ലിവർ എടുക്കുമ്പോൾ അത് തേർഡിൻ്റെ പൊസിഷനിലേക്ക് പോയി വീഴും. പിന്നെ തേർഡ് ഗിയർ താഴോട്ട്, നൈസ്. പിന്നെ ഫോർത്ത് ഗിയർ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു 5-ാമത്തെ 6-ാമത്തെ ഗിയറിൽ ഇച്ചിരി കൺഫ്യൂഷൻ വരും. കൂടുതൽ പിടിച്ചാൽ അത് 7ലേക്കും 8ലേക്കും പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തേർഡ് ഫോർത്തൊക്കെ ഇട്ട് ഒരു ശകലം ഒന്ന് പിടിക്കുക. നമുക്ക് കയ്യിൽ അറിയാൻ പറ്റും പോയത് നമ്മുടെ കയ്യിൽ അറിയാൻ നോക്കുന്നുണ്ട്. ഇവിടാണ് 5-ാമത്തെ ഗിയർ, ദെൻ നേരെ തന്നെ 6-ാമത്തെ ഗിയർ. ഓക്കെ, പിന്നെ മാക്സിമം എന്താണ്ട് കൈ ഇങ്ങനെ പിടിച്ച് ഇങ്ങോട്ട് തള്ളണം. ഇത് 7-ാമത്തെ ഗിയർ. ഓക്കെ, അതുപോലെ 8-ാമത്തെ ഗിയർ ഈസി ആയിട്ട് പിടിക്കാൻ ഒക്കത്തില്ല. കൈ ഇങ്ങനെ തന്നെ വെക്കണം, എന്നിട്ട് 8-ാമത്തെ ഗിയർ വീഴത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. 7 മാക്സിമം പിടിച്ചിടുക. അതുപോലെ 7 ന്യൂട്രലാക്കി കൈ ഇങ്ങനെ തന്നെ പിടിച്ച് 8ലേക്ക് ഇടാം. ഓക്കെ, അപ്പോൾ ഇനി 4 ഗിയറിനെ കുറിച്ച് പറയാം. 4 ഗിയർ ഒരു നിശ്ചിത സ്പീഡിന് ശേഷമേ വാഹനത്തിൻ്റെ 4 ഗിയർ വർക്കാകത്തുള്ളൂ. അപ്പോൾ 5-ഓ 6-ഓ ഗിയറിന് ശേഷം, അല്ലെങ്കിൽ 40-50 മൈൽ സ്പീഡിന് ശേഷമേ 4 ഗിയർ, അര ഗിയർ, എല്ലാ ഗിയറിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഗിയറാണ്. അപ്പം 5 ലോടുന്നു, അതിനെ നമുക്ക് 5.5 ആക്കാം. 6 ലോടുന്നു, 5.5 ആക്കാം. 7 ലോടുന്നു, അതിനെ 6.5 ആക്കാം. 8 ലോടുന്നു, അതിനെ 7.5 ആക്കാം. അങ്ങനെയൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ഈ ഗിയർ കൊണ്ട് പ്രയോജനമുണ്ട്. അത് മാത്രമല്ല, ഇത് ഓവർടേക്ക് ചെയ്യാൻ നല്ല എളുപ്പമാണ്. അതുകൊണ്ട് ഇത് താഴോട്ടും മേപ്പോട്ടും ആക്കുക, എന്നിട്ട് ക്ലച്ച് ഒന്ന് ചവിട്ടി കൊടുത്താൽ മതി. അങ്ങനെ വീഴും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് താഴോട്ടോ മേപ്പോട്ടോ ഇങ്ങനെ അടിക്കുക, എന്നിട്ട് ക്ലച്ച് ചവിട്ടുക. ഓക്കെ, മേപ്പോട്ടിടുമ്പോൾ ഗിയർ കൂടുകയാണ് ചെയ്യുന്നത്. 8 നിന്ന് 8.5ലേക്ക് വരും. താഴെ ആകുമ്പോൾ അത് 8ലേക്ക് പോകും. അപ്പം 7-ാമത്തെ ഗിയറിലിട്ടിട്ട് അല്ലെങ്കിൽ 6-ാമത്തെ ഗിയറിലിട്ടിട്ട് നമ്മൾ മേപ്പോട്ട് അടിച്ചാൽ ലിവറിനെ, അപ്പോൾ 6.5 ആവും, മനസ്സിലാക്കുക. അതുപോലെ പിന്നെ നമ്മൾ 7-ാമത്തെ ഗിയർ ഇട്ടിട്ട് ഇവനെ താഴോട്ടടിച്ചാൽ പിന്നെ അത് 6.5ലേക്ക് പോകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ അത്യാവശ്യം ഓവർടേക്കൊക്കെ ചെയ്യണം. നമുക്ക് 8-ാമത്തെ ഗിയർ നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് ഓവർടേക്ക് ചെയ്യണം. ഈ ലിവറിനെ താഴോട്ട് പിടിച്ചിട്ടിട്ട് ഒന്ന് ക്ലച്ച് ചവിട്ടി കൊടുക്കുക. നേരെ നല്ല പിക്കപ്പോട് കൂടി വണ്ടി മുന്നോട്ട് പോകും. അപ്പം ഇതാണ് ഇതിൻ്റെ ഫങ്ഷൻ. ഇനി അവസാനം റിവേഴ്സ് ഇച്ചിരി പാടാണ്. ഓക്കെ, മാക്സിമം ഇങ്ങോട്ട് തട്ടുക. റിവേഴ്സ് ഗിയർ വീഴുമ്പോൾ അറിയാം വണ്ടി ആക്സിൽ പിടിച്ചതായിട്ട് നമുക്ക് തോന്നും. ഓക്കെ, റിവേഴ്സിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. വീഴുന്നില്ലെങ്കിൽ 3-ാമത്തെയോ 4-ാമത്തെയോ ഗിയർ ഒന്നിട്ടിട്ട് വീണ്ടും പിടിച്ചിടുക. വീഴുന്നില്ലെങ്കിൽ വീണ്ടും വേറൊരു ഗിയർ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ഇങ്ങനെ തട്ടി ഇങ്ങനെ ഇടുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷൻ. പിന്നെ അതുപോലെ കുറേ എക്സ്ട്രാ ഫങ്ഷനൊക്കെ ഉണ്ട്. ദാണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് ആക്സിൽ. ഓക്കെ, എവിടെയെങ്കിലുമൊക്കെ വണ്ടി പൊതഞ്ഞാൽ നമുക്കിത് ചെയ്യാം, ഉപയോഗിക്കാം. ഡോൾ ആക്സിൽ വർക്കാവും. 2 ആക്സിൽ 4x4 എന്ന് പറയുന്ന പോലെ 2 ആക്സിൽ വർക്കാവും. ഇതും നമുക്ക് കയറ്റത്തൊക്കെ ഉപയോഗിക്കാവുന്ന ബട്ടണാണ്. ഓക്കെ, അങ്ങനെ അതുപോലെ ഇത് നമുക്ക് അതിനായിട്ട് ഫങ്ഷൻ ചെയ്യാവുന്ന ബട്ടണാണ്. അങ്ങനെ പല എക്സ്ട്രാ ഫിറ്റിങ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. വണ്ടി നമുക്ക് ഓടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇട്ട് ഓടിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വിചാരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നിങ്ങൾ അറിയിക്കുക. വാഹനത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് അയയ്ക്കുക. പിന്നെ എന്തെങ്കിലും ഇതിനകത്ത് കൂടുതലായിട്ട് നിങ്ങൾക്കും പറയാനുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
അതുപോലെ ഫോക്ക് ഗിയർ ഒരു നിശ്ചിത സ്പീഡിന് ശേഷം മാത്രമേ ഇട്ടാൽ ഫങ്ഷൻ ആവത്തുള്ളൂ. താങ്ക് യു.